അതാണ് ചോദിക്കുന്നത്. വീണ്ടും എടുത്ത് മാറ്റി വെച്ചു. ഞാനും എപ്പോഴും നിങ്ങളെല്ലാം ചിന്തിക്കുന്നത് ഞാൻ ചിന്തിക്കുന്നത് ഇങ്ങനെ കാണിക്കുന്നത്. പക്ഷേ ഞാൻ അതുമായി ബന്ധപ്പെട്ട കുറേ അഭിഭാഷകരുമായിട്ട് ഞാൻ സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നു അതിനൊരു പരിമിതിയുണ്ട്. അതിന് തിളയുള്ള രേഖകൾ ഇതൊരു ഹൈലി കോംപ്ലിക്കേറ്റഡ് ഹൈലി കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള സാധനം. അതങ്ങനെ അങ്ങനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമല്ല. അതിന് മാത്രമല്ല രണ്ട് കോടതികൾ അതിനെ വെറുതെ വിട്ട അല്ല പക്ഷെ വെറുതെ വിട്ടൊന്നും നിങ്ങൾ ആലോചിച്ചോണ്ടൊക്കെ ഒരു സംഭവം ജോർജ് കൃത്യമായി പഠിച്ച ആളാണ്. ഞാൻ പഠിച്ചിട്ടില്ല. ഇല്ല പഠിച്ചിട്ടില്ല. പക്ഷേ ഇത് പിന്നെ മുഖ്യമന്ത്രി ആയിരുന്നില്ലല്ലോ അന്ന്. അന്ന് വൈദ്യുതി വകുപ്പ് മന്ത്രിയായിരുന്ന പിണറായി വിജയൻ അതിൽ പിന്നെ ഈ അഴിമതിക്ക് കൂട്ടുനിന്നും അഴിമതി പണം കൈപ്പറ്റി എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്. അതിൽ കുറെ ഉദ്യോഗസ്ഥമാരായാലും ശിക്ഷിക്കപ്പെടുകയൊക്കെ കുറെ ആൾ വെറുതെ വിടുകയൊക്കെ ചെയ്യുന്നുണ്ട്. ഇത് ഉന്നയിച്ചത് അന്നത്തെ സാക്ഷാൽ വി എസ് അച്യുതാനന്ദനാണ്. വി എസ് അച്യുതാനന്ദൻ യാതൊരു തെളിവും ഇല്ലാതെ ഇത്ര വി എസ് സി അല്ല അവിടെയുള്ള പ്രശ്നം വെച്ചാലേ ഈ ഞാൻ മനസ്സിലാക്കി തലശ്ശേരി കോടിയേരി ക്യാൻസർ സെന്റർ ആ ക്യാൻസർ സെന്ററിന്റെ ഡെവലപ്മെന്റുമായി ബന്ധപ്പെട്ടാണ് ഈ പണം കൈപ്പറ്റിയെന്നാണ്. ആ പണം കൈപ്പറ്റിയതിൽ 1% തുക അവിടെ ചെലവഴിക്കപ്പെട്ടിട്ടുണ്ടെന്നുള്ളത് കാര്യത്തിൽ പക്ഷേ അവരുമായിട്ടുണ്ടാക്കിയ അഗ്രിമെന്റ് പ്രകാരമുള്ള പ്രവർത്തനങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. അവിടെയാണ് ഡിസ്പ്യൂട്ട് നടന്നത്. പക്ഷേ ഈ ക്യാൻസർ സെന്ററിന് വേണ്ടി കുറെ തുക ചെലവഴിച്ചു. ആ ചെലവഴിച്ചതിനകത്തുണ്ടായ ഡെസ്പ്യൂട്ടിൽ നിന്ന് അന്ന് ഈ കേസ് ഉടലെടുത്തിട്ട് ഞാൻ എൻ്റെ പരിമിതമായ അറിവിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തുള്ളൂ. പക്ഷെ അവിടെ അത് അതിനൊത്തിരി പരിമിതികളുണ്ട് ആ കേസിനെന്നാണ് ഞാൻ ഈ കഴിഞ്ഞ കാലഘട്ടത്തിൽ ഈ ആരോപണങ്ങൾ കൃത്യമായി വരുമ്പോൾ ഞാൻ ചോദിച്ചിട്ടുള്ള എക്സ്പ്ലനേഷൻസൊന്നും എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള അതിന് കുറേ പരിമിതികളുണ്ട്. പക്ഷേ അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായ കുറേ ദുരൂഹതകളുണ്ട്. കാരണം ഒരു കേസ് എടുത്തു കഴിഞ്ഞാൽ സാധാരണ വിചാരണ നേരിടണം. ഈ കേസിൽ പിണറായി വിജയൻ അന്ന് വെറുതെ വിടുന്നതെന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ കേസിൽ നിന്ന് അദ്ദേഹത്തിന് ഒഴിവാക്കുന്നത് തെളിവുകളുടെ അടിസ്ഥാനത്തിൽ എൻ്റെ അഭാവം കൊണ്ടായിരിക്കാം. പക്ഷേ വിചാരണ നടന്നിട്ടില്ല. പിന്നെ എങ്ങനെയാണ് ഈ CBI കോടതി ഇത് കണ്ടെത്തിയത്? ഇദ്ദേഹം ഇതിൽ സ്വാഭാവികമായിട്ട് നമുക്കറിയാം എല്ലാ പെടവലാർ കേസുമായി ബന്ധപ്പെട്ട് ബാലകൃഷ്ണ പിള്ള എങ്ങനെയാണ് ശിക്ഷിക്കപ്പെട്ടത്? വിചാരണ നടന്നിട്ടുണ്ട്. അദ്ദേഹം മന്ത്രിയായിരുന്നതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് പ്രോസിക്യൂട്ടർ. അത് പല പ്രാവശ്യം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതിയിൽ ഉൾപ്പെടെ പിണറായി വിജയൻ സമീപിക്കുകയും അവിടെ എല്ലാം കോടതിയുടെ എവിഡൻസിലേക്ക് കാര്യങ്ങൾ വരികയും ചെയ്തെടുത്തുന്നാണല്ലോ പുള്ളി എനിക്ക് ഇത് പോകുന്നത്. അതെങ്ങനെയാണ് സംഭവിച്ചത്? സ്വാഭാവികമായും കോടതിയുടെ ഒരു ഇടപെടൽ കൊണ്ടാകാം. ഇപ്പൊ ഈ ഇവിടെ പ്രതിപക്ഷം ആരോപിക്കുന്ന ഏറ്റവും വലിയ ആരോപണമുണ്ട്, അതായത് BJP CPM അല്ല പിണറായി വിജയനും തമ്മിൽ വലിയ തരത്തിൽ അന്തർധാരയുണ്ട് എന്നും ഈ അന്തർധാര കൊണ്ട് മാത്രമാണ് പലപ്പോഴും പിണറായി വിജയൻ പല കേസിൽ നിന്നും ഒഴിവാക്കപ്പെട്ടത് എന്നുള്ളതാണ്. അങ്ങനെയൊന്നും ഇല്ല എന്ന് ഈ കേസ് കഴിയുമ്പോൾ എല്ലാവർക്കും മനസ്സിലായി. ഈ കേസ് അതായത് ഈ എക്സോളജിക്കായി ബന്ധപ്പെട്ട എനിക്ക് പല കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ട് ഞാനൊരു പാർട്ടിയുടെ ഭാഗമാണ്, ഞാൻ പാർട്ടിയുടെ ഔദ്യോഗിക വക്താവല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് പഴയ പോലെ സ്വാതന്ത്ര്യത്തിൽ എനിക്ക് എല്ലാ കാര്യങ്ങളും പറയാൻ പറ്റില്ല. അതുകൊണ്ട് ഒരു കാര്യം ഞാൻ ഉറപ്പ് പറയാം, BJP എനിക്ക് ഉറപ്പുള്ളൊരു കാര്യം, എനിക്ക് വിശ്വാസമുള്ളൊരു കാര്യം, ഞാൻ ഡിമാൻഡ് ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്, BJP യും CPM തമ്മിൽ അങ്ങനെ ഒരു അന്തർധാര ഇല്ല എന്ന് ഷോൺ ജോർജ് ഉറച്ച് വിശ്വസിക്കുന്നു മാത്രമല്ല എനിക്ക് നല്ല ബോധ്യമുണ്ട്. ഈ കേസ് പര്യവസാനിക്കുമ്പോൾ അങ്ങനെ ഒരു ആരോപണം ഇനി ഒരിക്കലും കേരള സമൂഹത്തിൽ ആരും പറയില്ല. ഓക്കെ, ഈ കേസിൽ ഓക്കെ ആയിരിക്കാം. പക്ഷേ നമുക്ക് ഞാൻ നേരത്തെ വീണ്ടും പറഞ്ഞത് സ്വർണ്ണക്കേസുമായി ബന്ധപ്പെട്ട് ED എടുത്ത പല കേസുകളും പിന്നീട് ഇല്ലാതായി പോകുന്ന ഒരു കാഴ്ച കണ്ട കേരളം കഴിഞ്ഞ ദിവസം പ്രധാനമന്ത്രിയുടെ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്നല്ലേ പ്രധാനമന്ത്രി? അതെ അതെ. പക്ഷേ മുഖ്യമന്ത്രിയുടെ ഓഫീസ് എന്ന് പറയുന്നത് ഓഫീസിൽ സീം രവീന്ദ്രൻ ഉൾപ്പെടെ അദ്ദേഹം ഉൾപ്പെടെയുള്ള ആളുകളെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി, ശിവശങ്കർജീനെ അറസ്റ്റ് ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി, ബാക്കിയുള്ള ആളുകളെ ചോദ്യം ചെയ്യുന്ന സാഹചര്യം ഉണ്ടായി. പക്ഷെ ഒരിക്കലും മുഖ്യമന്ത്രിയെ ലിങ്ക് ചെയ്യാനുള്ള എവിഡൻസിലേക്ക് ഒരിക്കലും ED അത് എത്താൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് എന്റെ അറിവിൽ. പക്ഷേ സ്വപ്ന സുരേഷ് കൊടുത്ത പല മൊഴികളിലും ഇതില് മുഖ്യമന്ത്രിയുടെ ഓഫീസിന് മാത്രമല്ല മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പലപ്പോഴായിട്ട് പോയിട്ടുണ്ട് വരികയും ഈ അറ്റാഷയെ പോലുള്ള ആളുകൾ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ വന്ന് ചർച്ച നടത്തുകയും അതിന് ഞാൻ സാക്ഷിയാണ് എന്ന് പറയുന്നത് ഏതോ ഒരു സ്ത്രീ എന്നാ മുഖ്യമന്ത്രി ഇവരെ കുറിച്ച് പറഞ്ഞിരുന്നത്. ഇത് അറസ്റ്റ് ചെയ്യപ്പെട്ട സമയത്ത് ഏതോ ഒരു സ്ത്രീ എന്ന് പറഞ്ഞാണ്. പക്ഷെ മുഖ്യമന്ത്രിയുടെ വീട്ടിൽ പലതവണ പോയിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രിയുടെ മകളുമായിട്ടും ഭാര്യയുമായിട്ടും ക്രൈമുമായി ലിങ്ക് ചെയ്യാം. ഞാൻ പറഞ്ഞില്ല, ഞാൻ വ്യക്തമായിട്ട് പറയാം, ഞാൻ ഇതിന് എന്റെ പരാതി ഞാൻ ഉന്നയിച്ചിട്ടുള്ള ആളാണ്. അവിടെ എനിക്ക് കിട്ടുന്ന ഒരു ഉത്തരം എന്ന് പറയുന്നത് മുഖ്യമന്ത്രിയുടെ ഡയറക്റ്റ് ഇൻവോൾവ്മെന്റ് തെളിയിക്കാൻ കഴിയുന്ന രേഖകൾ അവർക്ക് കിട്ടില്ല. അത് സ്വപ്നയുടെ മൊഴിക്ക് അപ്പുറത്തേക്ക് അതിനെ സാധൂകരിക്കാൻ സ്വപ്നയുടെ മൊഴി സത്യമാകാം, പക്ഷെ അതിനെ സാധൂകരിക്കാൻ കഴിയുന്ന എവിഡൻസിലേക്ക് ഒരു സാധാരണ ആളെ അല്ലല്ല മുഖ്യമന്ത്രിയെ കസ്റ്റഡിയിലെടുത്ത് ഇങ്ങനെ ഒരു രാഷ്ട്രീയ ആരോപണം നിലനിൽക്കുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥനും സ്വാഭാവികമായിട്ട് ഇപ്പം ഈ കേസ് തന്നെ എന്താണ് ആദ്യം 2-10 പ്രഖ്യാപിച്ചത്? കാരണം ഒരു ഫസ്റ്റ് റൗണ്ട് ഞാൻ മനസ്സിലാക്കിയിരുന്നൊരു ഫസ്റ്റ് റൗണ്ട് എൻക്വയറി പോയതിന് ശേഷം SFIയിലേക്ക് പോകാമെന്നുള്ളൊരു കാരണം ആ ഒരു കാഴ്ചപ്പാടില്ല. ഇവിടെ സംസ്ഥാനം ഭരിക്കുന്നൊരു മുഖ്യമന്ത്രിയുടെ പാർട്ടി ഒരു ശക്തമായി ഇതൊരു രാഷ്ട്രീയ ആരോപണമാണ് എന്ന് പറഞ്ഞ് നിൽക്കുമ്പോൾ
അന്വേഷണ ഉദ്യോഗസ്ഥനും വളരെ കോൺഷ്യസ് ആവും. കാരണം ഇത് അവസാനം വന്ന് ഇതെല്ലാം കൂടെ അവരുടെ തലയിൽ കയറുള്ളൂ, ആരും സംരക്ഷിക്കാൻ ഉണ്ടാവില്ല.